ഹലോ, ഞാൻ ഇന്ന് വീണ്ടും കുറച്ച് പപ്പീസിൻ്റെ സെയിലുമായിട്ടാണ് വന്നേക്കുന്നത്. മുമ്പത്തെ വീഡിയോക്കാട്ടിയും കിടിലം പപ്പീസാണ് നമ്മളിൽ ഇനിയിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്നത് ഷിറ്റ്സു മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. വിത്തൗട്ട് KCA ആണ്. പ്രൈസ് 15,000. പ്ലേസ് ആലപ്പുഴയാണ് വരുന്നത്. അടുത്തായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോൾഡൻ റിട്രീവർ മെയിൽ ആൻഡ് ഫീമെയിലാണ്. പ്രൈസ് വരുന്നത് 11,000 ആണ്. പ്ലേസ് ട്രിവാൻഡ്രമാണ് വരുന്നത്. അടുത്തായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിലാണ്. പ്രൈസ് 10,000 ആണ് വരുന്നത്. പ്ലേസ് ട്രിവാൻഡ്രമാണ്. ആവശ്യമുള്ളവർ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. അടുത്തായിട്ട് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് സെൻറ്റ് ബെർണാർഡിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പിയാണ്. പ്രൈസ് വരുന്നത് 20,000 ആണ്. വിത്തൗട്ട് KCA ആണ്. പ്ലേസ് വരുന്നത് ട്രിവാൻഡ്രമാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. ഈ പപ്പീസിൻ്റെ മദറിനെ കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡാഷിൻ്റെ അഡൾട്ട് ഫീമെയിലാണ്. അതിൻ്റെ ബ്ലാക്ക് കളറാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പ്രൈസ് വരുന്നത് 3,500 ആണ്. പ്ലേസ് ട്രിവാൻഡ്രമാണ് വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിൻ്റെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. പ്രൈസ് 3,500 ആണ്. അടുത്തായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. പ്രൈസ് 10,000 ആണ് വരുന്നത്. ട്രിവാൻഡ്രമാണ് പ്ലേസ്. വിത്തൗട്ട് KCA ആണ്. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. അടുത്തായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലസാപ്സോയുടെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. 8,000 ആണ് പ്രൈസ് വരുന്നത്. പ്ലേസ് ട്രിവാൻഡ്രമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയ കാണാൻ നല്ല ഭംഗിയുള്ള പപ്പീസാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തായിട്ട് സെൻറ്റ് ബെർണാർഡിൻ്റെ ഫീമെയിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 months ആണ് ആയിട്ടുള്ളത്. പ്ലേസ് തൃശ്ശൂരാണ്. പ്രൈസ് വരുന്നത് 26,000. വിത്തൗട്ട് KCA ആണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലാബിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. പ്ലേസ് വരുന്നത് മലപ്പുറമാണ്. പ്രൈസ് 5,500 ആണ്. നല്ല ക്വാളിറ്റിയോടുള്ള പപ്പീസാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ മദർ പപ്പിയെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. അടുത്തായിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്നത് സ്പിറ്റ്സിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. പ്രൈസ് വരുന്നത് 3,500 ആണ്. പ്ലേസ് ട്രിവാൻഡ്രമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. 3 കളറാണ് നമ്മളിലുള്ള വൈറ്റ്, ബ്ലാക്ക്, പിന്നെ ബ്ലാക്കും വൈറ്റും കൂടെ ചേർന്നൊരു ഷെയ്ഡും. നല്ല ക്വാളിറ്റിയോട് കൂടിയ കാണാൻ നല്ല ഭംഗിയുള്ള പപ്പീസാണ്. അടുത്തായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലാബിൻ്റെ അഡൾട്ട് ഫീമെയിലാണ്. ഏജ് 2 year ആണ് വരുന്നത്. ഒന്ന് മാത്രമാണ് നമ്മളിൽ ഇപ്പോൾ ഉള്ളത്. പ്രൈസ് 8,000 ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഗിൻ്റെ ഫീമെയിൽ മെയിൽ പപ്പീസാണ്. പ്രൈസ് വരുന്നത് 7,500 ആണ്. പ്ലേസ് ട്രിവാൻഡ്രമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പപ്പീസിൻ്റെ പാരൻറ്റിനെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലാബിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പിയാണ്. പ്രൈസ് 5,500 ആണ് വരുന്നത്. ആലപ്പുഴയാണ് പ്ലേസ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ 8 months ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. 14,000 ആണ് വരുന്നത്. വിത്തൗട്ട് KCA ആണ്. ട്രിവാൻഡ്രമാണ് പ്ലേസ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ലാബിൻ്റെ അഡൾട്ട് ഫീമെയിൽ പപ്പീസാണ്. ഏജ് 2 year ആണ്. 2 എണ്ണമാണ് നമ്മളിലുള്ളത്. 7,500 ആണ് പ്രൈസ്. ട്രിവാൻഡ്രമാണ് പ്ലേസ് വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. അടുത്തായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോൾഡൻ റിട്രീവർ ആണ്. അഡൾട്ട് ഫീമെയിലാണ്. ഏജ് വരുന്നത് 2 year ആണ്. പ്രൈസ് 18,000 ആണ് വരുന്നത്. പ്ലേസ് ട്രിവാൻഡ്രമാണ്. വിത്തൗട്ട് KCA ആണ്. അടുത്തായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റോട്ട് വീലറാണ്. അഡൾട്ട് ഫീമെയിലാണ്. ഏജ് 2 year ആണ്. പ്രൈസ് 18,000 ആണ്. പ്ലേസ് ട്രിവാൻഡ്രമാണ് വരുന്നത്. വിത്തൗട്ട് KCA ആണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡോബർമാൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ്. പ്രൈസ് 7,500 ആണ്. പ്ലേസ് വരുന്നത് ട്രിവാൻഡ്രമാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. വേണ്ടവർ വാട്സപ്പ് ചെയ്യുക.